ബിജെപിയുടെ ബി ടീമായി യുഡിഎഫിന്റെ എംപിമാർ മാറുകയാണെന്ന പിപി ചിത്തരഞ്ജൻ എംഎൽഎ. എംപിമാർ കേരളത്തിന്റെ താൽപര്യങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാത്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. കടൽ സംരക്ഷണ ശൃംഖലയുടെ ഭാഗമായി നടന്ന സംസ്ഥാന തീരദേശ കാൽനട ജാഥയ്ക്ക് മാട്ടൂലിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കടലും കടൽ സമ്പത്തും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഒക്ടോബർ 16 നടക്കുന്ന കടൽ സംരക്ഷണ ശൃംഖലയുടെ മുന്നോടിയായാണ് തീരദേശ കാൽനട ജാഥ നടത്തുന്നത്. പുതിയങ്ങാടി മാട്ടൂൽ മേഖലകളിൽ ഉജ്ജ്വല സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിച്ചത്. കടലും കടൽ സമ്പത്തും മത്സ്യത്തൊഴിലാളികൾക്ക് ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മാട്ടൂൽ ജസന്തയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റനും എംഎൽഎയുമായ പി പി ചിത്തരഞ്ജൻ പറഞ്ഞു. യുഡിഎഫ് എംപിമാർ ബിജെപിയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ്. അവർ ഈ കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? അവർ ബി ജെ പിയുടെ ബി ടീം എന്ന നിലയിലേക്ക് മാറുകയല്ലേ? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ കാസർഗോഡ് മണ്ഡലം, ഇത് കാസർഗോഡാണല്ലോ, ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് കോൺഗ്രസിന്റെ എം പിയാണ്. കോൺഗ്രസിന്റെ എം പി അടക്കമുള്ള 18 ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് വരുന്ന വിഷയങ്ങളായാൽ, കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന ക്രൂരമായ അവഗണനയായാൽ, നമ്മൾ സാമ്പത്തികമായി ഞെരിക്കുവാൻ വേണ്ടി നടത്തുന്ന ഹീനമായ നീക്കങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും പാർലമെന്റിന്റെ ഉള്ളിൽ പറയാൻ തയ്യാറാകുന്നുണ്ടോ? കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ പോലും ഇവർ തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വീകരണ യോഗത്തിൽ വൈസ് ക്യാപ്റ്റൻ ടി മനോഹരൻ, അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, ക്ലെനസ് റൊസാരിയോ, സി കൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി.